ലൂക്കാ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ നമ്മൾ വരികയാണ്. 25-26 വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു തളവാത രോഗിയെ 3-4 പേര് കൂടി എടുത്തുകൊണ്ട് വരുന്നു. ഈശോ പക്കലേക്ക് വരുമ്പോൾ ഈശോയ്ക്ക് ചുറ്റും ആൾക്കൂട്ടമാണ്, തിരക്കാണ്, വീട് നിറച്ച ആള്. അവര് ഒരു നിവൃത്തി ഇല്ലാഞ്ഞിട്ട് പേരുടെ പുറകോ സൃഷ്ടിച്ച് എന്നിട്ട് മുകളിലുള്ള എന്തോ മേൽക്കൂരയെല്ലാം കുറെ മാറ്റിട്ട് അതിനിടയിലൂടെ ഈ കിടക്കയോടുകൂടെ രോഗിയെ ഈശോ മുമ്പിലേക്ക് ഇറക്കി. അപ്പൊ ഈശോ ആ വ്യക്തിയുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ട് പാപം ക്ഷമിച്ചിട്ട് സൗഖ്യം കൊടുക്കുന്നു എന്നിട്ട് പോകാൻ നമുക്ക് സംഭവം അറിയാമല്ലോ. അത് കഴിയുമ്പോൾ നമ്മൾ വായിക്കുകയാണ് 24 വാക്യം. ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക. 25-26 വാക്യങ്ങള്. ഉടനെ എല്ലാവരും കാണുകെ അവൻ എഴുന്നേറ്റ് കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോയി. അങ്ങനെയാണ് ബൈബിളിൽ കിടക്കുന്നത്. നോക്കിക്ക്, കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോയി. എന്താ അവിടെ ഇരിക്കുന്ന ഒരു കാര്യങ്ങളുണ്ടല്ലോ, ഒരു കാര്യങ്ങൾ പറയുന്നത് എന്താണത്? കിടക്കയും എടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി. ശ്രദ്ധിച്ചേ, ദൈവത്തെ സ്തുതിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. ചാടി എണീറ്റ് കയ്യും കാലും കുടഞ്ഞു നോക്കി, അമ്പട മസിലൊക്കെ ശരിയായി, ആരോഗ്യം മെച്ചപ്പെട്ടു, ഹായ് രക്ഷപ്പെട്ടു, എന്റെ പിതാവേ ഗുരു നന്ദി കേട്ടോ, ഓ പോട്ടെ പോട്ടെ സന്തോഷം, ഇനി എനിക്ക് പണിയാൻ പോകാമല്ലോ. അല്ലെങ്കിൽ ഈ വർത്തമാനങ്ങളൊന്നുമല്ല, ഈ വർത്തമാനങ്ങളൊന്നുമല്ല വരുന്നത്. ദൈവമേ സ്തുതി, അവരുടെ ഭാഷയിലത് ഹല്ലേ ലൂയ. അപ്പൊ കൈയും കാലൊക്കെ നിവർന്ന് ആരോഗ്യത്തിലേക്ക് വന്ന ക്ഷണത്തിൽ അവന്റെ വായി എന്ന് വരുന്നത് ഹല്ലേ ലൂയ, ഹല്ലേ ലൂയ, ഹല്ലേ ലൂയ, കണ്ടോ, ഹല്ലേ ലൂയ, ഹല്ലേ ലൂയ. ഇങ്ങനെ തുള്ളിച്ചാടിക്കൊണ്ട് അവർ കിടക്കിയെടുത്തുകൊണ്ട് പോവുകയാണ്, ഹല്ലേലൂയ പറഞ്ഞുകൊണ്ട്. എന്നാ വചനം പറഞ്ഞ കാര്യം ഞാൻ പറയുന്നത്, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി. അപ്പോഴെന്താണ് 26 വാക്യം? എല്ലാവരും വിസ്മയഭരിതരായി ദൈവത്തെ മഹത്വപ്പെടുത്തി. നോക്കിക്കേ, അത് മരച്ചു വെക്കണം നമ്മുടെ ബൈബിളില്. എല്ലാവരും വിസ്മയഭരിതരായി ദൈവത്തെ മഹത്വപ്പെടുത്തി. അവർ സംഭ്രമത്തോടെ പറഞ്ഞു, അസാധാരണ സംഭവങ്ങൾ ഇന്ന് നാം കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർ എന്താ ചെയ്യുന്നത്? ദൈവത്തെ മഹത്വപ്പെടുത്തി. ദൈവമേ ദൈവമേ, അങ്ങ് ഇതുപോലെ പ്രവർത്തിക്കുന്നുള്ള ഈ മനുഷ്യനിലൂടെ. മത്തായി സുവിശേഷകൻ ഈ സംഭവം വിവരിക്കുന്നത് 9-1 വാക്യങ്ങളിലാണ്. അവിടെ എടുത്തു പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, വിശദാംശം കൂടിയുണ്ട്. മനുഷ്യർക്ക് ഇത്തരം അധികാരങ്ങൾ കൊടുത്ത ദൈവത്തെ ആളുകൾ മഹത്വപ്പെടുത്തി. ഏതധികാരം? പാപമോചിക്കാൻ, പിന്നെ എന്താ, സൗഖ്യം കൊടുക്കാൻ. ദൈവം അധികാരം കൊടുത്തുള്ള ഒരു മനുഷ്യന്, ഈശോ എന്ന മനുഷ്യന് അവിടെ ദൈവത്തിനും കൂടിയാണ്. അത് കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അല്ല, അസൂയയും കുശും പോകുന്നുമല്ല. അമ്പടെ അവൻ പറഞ്ഞപ്പോഴും അവൻ ഏറ്റുപോയല്ലോ, പാവം മോഹിച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയല്ല. എന്നാലും കണ്ടു കെട്ടിയായി പോയി കേട്ടോ. ഇങ്ങനത്തെ കമന്റുകളൊന്നും അല്ല അവിടെ വരുന്നത്. ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്. നോക്കിക്ക്, സ്തുതിപ്പിന്റെ ഭാഷ ഈ സഹോദരങ്ങളുടെ ജീവിതത്തിൽ എന്തുമാത്രം കയറി കിടക്കുന്നുവെന്ന്.